സ്പുട്നിക് എന്ന പേരിൽ സോവിയറ്റ് യൂണിയൻ വിജയകരമായി ഒരു പേടകം വിക്ഷേപിച്ചു. ആ റെക്കോർഡ് സോവിയറ്റ് യൂണിയന് സ്വന്തമായി. അമേരിക്കയുടെ വിജയം പ്രതീക്ഷിച്ച ലോകം സോവിയറ്റ് യൂണിയന്റെ മുന്നേറ്റം കണ്ട് അത്ഭുതപ്പെട്ടു. സ്പുട്നിക് 1 ശേഷം അമേരിക്ക നിരവധി സാറ്റലൈറ്റുകൾ നിർമ്മിക്കുകയും വിക്ഷേപിക്കുകയും ചെയ്തു. പക്ഷേ ഒന്നാമൻ റഷ്യ ആയതിനാൽ അമേരിക്കയ്ക്ക് നിലനിൽക്കാൻ മറ്റൊരു വലിയ ദൗത്യം ആവശ്യമായിരുന്നു. അങ്ങനെയിരിക്കെ അവരുടെ മനസ്സിൽ ഒരു ആശയം ഉദിച്ചു: ബഹിരാകാശത്തെ ആദ്യ ജീവൻ. ആദ്യമായി ഒരു ജീവിയെ ഭൂമിക്ക് പുറത്തെത്തിക്കുക, അതുവഴി 1-ാം സ്ഥാനത്തേക്കുള്ള തങ്ങളുടെ വഴി കൂടുതൽ എളുപ്പമാക്കുക. ഇതായിരുന്നു അമേരിക്കയുടെ ലക്ഷ്യം. പല മൃഗങ്ങളെ അമേരിക്ക ഇതിനായി തിരഞ്ഞെടുത്തു. പക്ഷേ ഒന്നും വിജയം കണ്ടില്ല. ഓരോ ബഹിരാകാശ വാഹനവും ലക്ഷ്യത്തെത്താതെ ഭൂമിയിൽ തന്നെ പൊട്ടിത്തെറിച്ചു. അമേരിക്കയുടെ പുതിയ പദ്ധതി മനസ്സിലാക്കിയ സോവിയറ്റ് യൂണിയനും മൃഗങ്ങളെ പരിശീലിപ്പിക്കാൻ തീരുമാനിച്ചു. നിരവധി ജീവികളെ സോവിയറ്റ് യൂണിയനും പരിശീലിപ്പിച്ചു. എന്നാൽ അമേരിക്കയുടെ അനുഭവം തന്നെയായിരുന്നു സോവിയറ്റ് യൂണിയനും. ഇതിനിടയിൽ അമേരിക്ക യോറിക് എന്ന കുരങ്ങനെ ഒരു ദൗത്യത്തിനായി ഒരുക്കി. ഏകദേശം അന്തരീക്ഷം വിട്ട് പുറത്തു പോകും മുമ്പ് ചില സാങ്കേതിക തകരാറ് മൂലം അമേരിക്കയ്ക്ക് ആ ദൗത്യം ഉപേക്ഷിക്കേണ്ടി വന്നു. ഈ ദൗത്യം പാതി വിജയമായതിനാൽ സോവിയറ്റ് യൂണിയന് തങ്ങളുടെ പദ്ധതികൾ ഊർജിതമാക്കി. അങ്ങനെയിരിക്കെ മോസ്കോയുടെ തെരുവിൽ വെച്ച് അവർക്ക് ഒരു കൂട്ടം നായകളെ ലഭിച്ചു. ശാരീരിക ക്ഷമത പരിശോധിച്ച് ഒടുവിൽ ഒരു നായയെ അവർ തിരഞ്ഞെടുത്തു: ലൈക്ക. മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ബഹിരാകാശ യാത്ര ഏറ്റവും വലിയൊരു ഭാഗ്യമാണ്. എന്നാൽ ലൈക്കയെ സംബന്ധിച്ച് അതൊരു നിർഭാഗ്യമായിരുന്നു. ലൈക്കയെ തിരഞ്ഞെടുക്കുന്നതിന് തന്നെ നിരവധി പരിശോധനകൾ നടത്തിയിരുന്നു. അപ്പോളെ അവൾ ദുർബലയായിരുന്നു. പിന്നീട് നടത്തിയ പരിശീലനങ്ങളും അവളെ കൂടുതൽ ദുർബലയാക്കി. 1957 ഒക്ടോബർ 3 ലൈക്ക സ്പുട്നിക് 2 എന്ന നാമം നൽകിയ പേടകത്തിൽ യാത്രയ്ക്ക് ഒരുങ്ങിയിരിക്കുകയായിരുന്നു. അതുവരെ ഡിയോർബിറ്റിംഗ് എന്ന സാങ്കേതിക വിദ്യ ലോകം കണ്ടുപിടിച്ചിരുന്നില്ല. അതായത് ലൈക്കയ്ക്ക് ബഹിരാകാശത്തെത്തിയാൽ പിന്നീട് ഒരിക്കലും തിരിച്ചു വരാൻ സാധിക്കില്ല. പേടകത്തിൽ ആകെ ഉണ്ടായിരുന്നത് ഒരു നേരത്തേക്കുള്ള ഭക്ഷണം മാത്രമായിരുന്നു. 5 മിനിറ്റുകൾക്ക് ശേഷം ലൈക്കയെയും വഹിച്ച് സ്പുട്നിക് 2 ഭൂമിയെ ഭ്രമണം ചെയ്യാൻ തുടങ്ങി. പെട്ടെന്ന് പേടകത്തിന്റെ താപം കൂടുകയും ലൈക്ക അസ്വസ്ഥയാവുകയും ചെയ്തു. രക്ഷപ്പെടാൻ ഒരു വഴിയുമില്ലാതെ ലൈക്ക പേടകത്തിനുള്ളിലിരുന്നു. ഓക്സിജൻ ഗണ്യമായി കുറഞ്ഞതോടെ ലൈക്ക പതിയെ മരണത്തിന് കീഴടങ്ങി. പേടകത്തിന്റെ മുഴുവൻ നിയന്ത്രണവും ഇല്ലാതായിട്ടും പിന്നെയും 4 മാസങ്ങളോളം ലൈക്ക സ്പുട്നിക് 2 പേടകത്തിൽ ഭൂമിയെ ഭ്രമണം ചെയ്തു. 4 മാസങ്ങൾക്ക് ശേഷം പേടകം തിരികെ ഭൂമിയിലേക്ക് ലാൻഡ് ചെയ്തു. ഫ്രിക്ഷൻ മൂലം പൂർണ്ണമായും കത്തി നശിച്ച നിലയിലായിരുന്നു പേടകം. ലൈക്കയുടെ അവശിഷ്ടങ്ങൾ പോലും പേടകത്തിൽ നിന്ന് ലഭിച്ചില്ല. രാജ്യത്തിനും സർവോപരി ലോകത്തിനും വേണ്ടി വലിയൊരു നേട്ടം സമ്മാനിക്കാൻ സ്വന്തം ജീവൻ നൽകിയ ലൈക്കയുടെ സ്മരണാർത്ഥം പിൽക്കാലത്ത് അവളുടെ ഒരു സ്മാരകം സോവിയറ്റ് യൂണിയൻ സ്ഥാപിക്കുകയുണ്ടായി. ലൈക്കയെ ലഭിച്ച അതേ മോസ്കോയുടെ തെരുവിൽ. ഒരു രാജ്യത്തിന്റെ ഉയർച്ചയ്ക്കായി ജീവൻ നൽകിയ നിരവധി ജീവികളുടെ മാതൃക എന്നോണം ലൈക്ക ഇന്നും മോസ്കോയുടെ തെരുവിൽ കുടികൊള്ളുന്നു.